Sadhguru, with such a powerful mechanism set up for a human being to evolve and be liberated in this place, is there a need to do any rituals in Kashi? Because, you know, what I hear from you is that there is a great design to this place, the yantra you talked about. So your mere presence here should be enough. Still, I see many people come here to do rituals of various kinds. What is the significance of such rituals? കാശി ആചാരങ്ങൾ നിറഞ്ഞതാണ്. അത് ആചാരങ്ങളുടെ കേന്ദ്രമായിരുന്നു. ആന്തരികതയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യുന്നതിനേക്കാൾ ഉറപ്പുള്ളതായി മറ്റൊന്നുമില്ല. ചെയ്യാനുള്ള ഏറ്റവും മികച്ച കാര്യം അതുതന്നെയാണ്. നിങ്ങൾക്കൊരു പ്രക്രിയയിലേക്ക് ദീക്ഷ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയാണ് നിങ്ങൾ ആശ്രയിക്കേണ്ടത്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്? അത് പൊതുജനങ്ങൾക്കുള്ളതാണ്. അവർക്ക് സ്വയമൊന്നും ചെയ്യാൻ അറിയില്ല. എന്നാൽ എന്തോ ഒന്ന് ചെയ്യണമെന്ന് അവർക്കറിയാം. അങ്ങനെയാകുമ്പോൾ ഇതുപോലുള്ള ഒരു ഉപകരണവും ഉപകരണത്തിനൊപ്പം വന്ന സങ്കീർണമായ ആചാരങ്ങളും വളരെ ഉപയോഗപ്രദമാണ്. കാരണം ഇത് നിരവധി ആളുകളെയാണ് ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നത്. സപ്തർഷി പൂജ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഒരു പൂജയുണ്ടായിരുന്നു. സപ്തർഷിമാർ എന്നാൽ ശിവന്റെ ആദ്യ ശിഷ്യന്മാരായ ഏഴ് മുനിമാരാണ്. അദ്ദേഹത്തിന്റെ സന്ദേശവുമായി അവർ പോകാൻ തുടങ്ങുമ്പോൾ അവർ ചോദിച്ചു, അങ്ങേ ഞങ്ങൾ എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന്. അദ്ദേഹം അവരെ ഒരു ക്രിയ പഠിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇത് ഈ രീതിയിൽ ചെയ്യുക, എന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. അവർ ആ ക്രിയ പഠിക്കുകയും അവർ പിന്നീട് അത് ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. ശിവൻ ഏഴ് മുനിമാരെ പഠിപ്പിച്ച രീതി അതേ പാരമ്പര്യത്തിൽ ഇന്നും തുടരുന്നു. അവർ അത് ചെയ്യുവാൻ തുടങ്ങി. വലിയ ഉയർന്ന രീതിയിൽ ഊർജ്ജം ലഭ്യമാക്കുന്ന രീതിയിൽ അവരിത് ചെയ്തു. ഇതെല്ലാവർക്കും ദഹിക്കില്ല, എന്നെ സംബന്ധിച്ച് ഇത് ജീവനുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആളുകൾ ആനന്ദാശ്രുക്കൾ പിടിക്കാൻ തുടങ്ങും. എന്തുകൊണ്ടാണെന്ന് അവർക്കറിയില്ല. അത് ചെയ്യുന്നവർക്ക് അത് എങ്ങനെ സംഭവിക്കുന്നു എന്നവർക്കറിയില്ല. എന്നാൽ അവർ തങ്ങൾ പഠിച്ച നടപടിക്രമത്തിൽ ഉറച്ചു നിൽക്കുകയും അത് സാധ്യമാക്കുകയും ചെയ്യുന്നു. നോക്കൂ, ഈ ബോട്ട് ഓടിക്കുന്നയാൾക്ക് എഞ്ചിൻ എങ്ങനെ നിർമ്മിക്കണമെന്ന് അറിയില്ല. അവൻ അത് ഉപയോഗിക്കാൻ പഠിച്ചു, അത് പ്രവർത്തിക്കുന്നു. അങ്ങനെ അവർ സപ്തർഷിമാർ ചെയ്യുന്നത് പോലെ ഉപയോഗിക്കാൻ പഠിച്ചു. അവിടെ ഏഴ് പേരിരുന്നു, അവരത് ചെയ്തു. അതൊരു പ്രതിഭാസമാണ്. ഇത്ര ഊർജ്ജസ്വലമായ ഒന്നും ഒരു ക്ഷേത്രത്തിലും കണ്ടിട്ടില്ല. ഞാൻ ചില ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്. ഊർജ്ജ സാന്നിധ്യം അനുഭവപ്പെടുന്നിടത്തെല്ലാം ഞാൻ പോകാറുണ്ട്. ഞാനിവിടെ പ്രാർത്ഥിക്കാനോ ഒന്നും ചോദിച്ചു വാങ്ങുവാനോ അല്ല പോകുന്നത്. അഭിഷേകങ്ങളും പൂജകളും നടത്താനായി എന്റെ ജീവിതത്തിൽ ഒരു ക്ഷേത്രത്തിലും ഞാൻ പോയിട്ടില്ല. ഓക്കെ, എന്നാൽ ഇതൊരു അസാധാരണ ശാസ്ത്രമാണ്. നിങ്ങൾ ധ്യാനലിംഗ ക്ഷേത്രത്തിൽ വന്നിരിക്കണം. ആചാരമോ മന്ത്രമോ പൂജയോ ഒന്നുമില്ല അവിടെ. അതെപ്പോഴും പൂർണ്ണ നിശബ്ദതയിലാണ്. വെറുതെ അവിടെ വന്നിരുന്നു നോക്കൂ. കാരണം അത് അടിസ്ഥാനപരമായ ധ്യാനത്തിനായി സൃഷ്ടിക്കപ്പെട്ടതാണ്. ധ്യാനം എന്താണെന്ന് അറിയാത്ത ആളുകൾ, ഒരു നിർദ്ദേശവും നൽകപ്പെടാത്തവർ, ഒരു നിർദ്ദേശവും നൽകാതെ നിങ്ങൾക്ക് ആളുകളെ ധ്യാനാത്മകരാക്കാം. അപ്പോൾ ഇവ സാങ്കേതിക വിദ്യകളാണ്, ഇവ വിശ്വാസ സംവിധാനങ്ങളല്ല. മോശമായി പോയ സാങ്കേതിക വിദ്യകൾ. അല്പം തയ്യാറായി വരിക എന്നതാണ് പ്രധാനം. ഞാൻ പറയും, നിങ്ങൾ കാശിയിലേക്ക് പോവുകയാണെങ്കിൽ കുറഞ്ഞത് 3 മാസമെങ്കിലും ഏതെങ്കിലും ചെറിയ ധ്യാന പ്രക്രിയകളിലേക്കുള്ള ദീക്ഷ സ്വീകരിക്കുക. കുറച്ചു സമയം ധ്യാനിക്കുക, സംവേദനത്വവും ശാന്തതയും അനുഭവിക്കുക. നിങ്ങളുടെ എല്ലാ വിശ്വാസങ്ങളും വീട്ടിൽ ഉപേക്ഷിച്ചു വരിക. ഈ ഗ്രഹത്തിലെ ഏറ്റവും സങ്കീർണമായ യന്ത്രം അതാണ് കാശി. ഒരാൾ ഇതുപോലൊരു സ്ഥലം സൃഷ്ടിച്ചുവെന്നത് അതിശയകരമാണ്. നമ്മൾ അവരെ വണങ്ങണം. അതിനു പിന്നിലെ ബുദ്ധി വൈഭവത്തിനും അതിനു പിന്നിലെ കഴിവിനും അതിനു പിന്നിലുള്ള ദർശനത്തിനും അനുകമ്പയ്ക്കും മുന്നിൽ ഇതെല്ലാവർക്കും ലഭ്യമാണ്. ലോകത്തിന് വേണ്ടത് ഇതാണ്. സിദ്ധാന്തങ്ങളല്ല, തത്വചിന്തകളല്ല, വിശ്വാസ സംവിധാനങ്ങളല്ല. എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തേക്ക് പോകാനും അതീതമായതെന്ന് നാം വിളിക്കുന്ന തലങ്ങളെ മനസ്സിലാക്കാനുമുള്ള കഴിവാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ഒരു മനുഷ്യനറിയാനുള്ള ഒരേ ഒരു മാർഗമാണിത്. മനുഷ്യബോധം വികസിക്കുന്ന ഒരേയൊരു മാർഗമാണിത്. മനുഷ്യ സമൂഹങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ഇടുങ്ങിയ വിഭജനങ്ങൾക്കപ്പുറം ഒരു മനുഷ്യൻ പരിണമിക്കുന്ന ഒരേ ഒരു മാർഗമാണിത്. എന്നാൽ ആ ഉപകരണങ്ങൾ വ്യവസ്ഥാപിതമായി നശിപ്പിക്കപ്പെട്ടു. ഇത് ഈ കാര്യങ്ങൾ തിരികെ കൊണ്ടുവരേണ്ടത് പ്രധാനമാണ്. കഴിഞ്ഞ കാലം നമ്മൾ അതിജീവിച്ചു. ചോദ്യം ഇതാണ്, ഭാവിയിൽ നമ്മൾ നിലനിൽക്കുമോ എന്ന്.
മനുഷ്യരാശിയുടെ നിർഭാഗ്യകരമായ ചരിത്രം ഇതാണ്. ഗ്രഹത്തിലെ ഏറ്റവും മഹത്തായ കാര്യങ്ങൾ നിലനിൽക്കില്ല, ക്രൂരമായ കാര്യങ്ങൾ നിലനിൽക്കുന്നതാണ്. അവയെ പരിപോഷിപ്പിക്കാൻ സമൂഹങ്ങളോ വ്യക്തികളോ ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇത് വളരെ പ്രധാനമാണ്. നമുക്ക് മേന്മയുള്ള സമൂഹം വേണമെങ്കിൽ നാളേക്ക് നമ്മുടെ കുട്ടികൾക്കും അവരുടെ കുട്ടികൾക്കും ജീവിക്കാനായി നിങ്ങൾക്കൊരു സംസ്കൃത സമൂഹം വേണമെങ്കിൽ ഉദാത്തമായതിനെ പരിപോഷിപ്പിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അല്ലാത്ത പക്ഷം ക്രൂരമായ കാര്യങ്ങൾ തീർച്ചയായും ആധിപത്യം സ്ഥാപിക്കും. അസംസ്കൃതമായവ വളരെ എളുപ്പത്തിൽ പ്രകടമാവും. ഉദാത്തമായവ പ്രകടമാവാൻ വളരെ ബുദ്ധിമുട്ടാണ്, കാരണം അത് പരിണമിക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങൾ എടുക്കും. അതിനാൽ ഒരു തലമുറ എന്ന നിലയിൽ ജീവിതത്തിൻ്റെ സൂക്ഷ്മമായ വശങ്ങളെ വെളിച്ചത്തേക്ക് കൊണ്ടുവരാനും എങ്ങനെയെങ്കിലും അവയെ സജീവമാക്കാനുമുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. നമുക്ക് മറ്റൊരു കാശി സൃഷ്ടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിലവിലുള്ളതെങ്കിലും നമുക്ക് കഴിയുന്നിടത്തോളം സംരക്ഷിക്കുകയും മനുഷ്യർക്ക് മറ്റു സാധ്യതകളെ സ്പർശിക്കാൻ കഴിയുന്ന തരത്തിൽ കൂടുതൽ ഉപകരണങ്ങൾ സൃഷ്ടിക്കുകയും വേണം. നമുക്ക് വായിക്കാൻ കൂടുതൽ പുസ്തകങ്ങൾ ആവശ്യമില്ല. നമുക്ക് കൂടുതൽ പ്രായോഗിക ഉപകരണങ്ങളും രീതികളുമാണ് വേണ്ടത്. അതിലൂടെ ഒരു മനുഷ്യനെ വികസിക്കാൻ കഴിയണം, അവൻ്റെ സത്വത്തെ തിരിച്ചറിയാൻ കഴിയണം.